हरे कृष्णा। हरे कृष्णा हरे माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा माता जी। कृष्ण माता हरे जी। कृष्णा माता जी। प्रणाम माता हरे जी। कृष्ण माता जी। हरे कृष्णा प्रणाम। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। हरे राम। हरे कृष्ण। हरे कृष्णा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम രാമ രാം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഈശോപനിഷത്തിന്റെ ധ്യാന മന്ത്രമാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് ഇൻട്രൊഡക്ഷൻ ഭാഗം കണ്ടു ഈശോപനിഷത്തില്. അപ്പോ ഇന്ന് നമുക്ക് ധ്യാന മന്ത്രം കാണാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ സർവവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് ധ്യാന മന്ത്രം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് വേദങ്ങൾ എന്താണെന്ന് കണ്ടു. ബദ്ധാത്മാവിന്റെ 4 ന്യൂനതകൾ നമ്മൾ കണ്ടു. കൂടാതെ യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ, അറിവ് സമ്പാദിക്കാനുള്ള 3 വഴികൾ, അറിവ് നേടുന്നതിനുള്ള 2 പ്രക്രിയകൾ, ഇവയെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ ഭാഗത്തിൽ കണ്ടു. കൂടാതെ വേദങ്ങളുടെ 3 വിഭാഗങ്ങൾ, ശ്രുതി, സ്മൃതി, ന്യായ പ്രസ്ഥാനം, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഉപനിഷത്ത് എന്താണെന്ന് കണ്ടു. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ധ്യാന മന്ത്രം. അപ്പൊ ഈശോപനിഷത്തിന്റെ ആദ്യത്തെ മന്ത്രമല്ല, ഇത് ഇൻവൊക്കേഷൻ മന്ത്രമാണ്, ധ്യാന മന്ത്രമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്തൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും നമ്മൾ ആദ്യം ധ്യാനത്തിലൂടെയാണ് തുടങ്ങുക. ഇപ്പോൾ തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് 2 കാര്യങ്ങളാണ്. എന്തിനാണ് നമ്മൾ ചൊല്ലുന്നതെന്ന് പറഞ്ഞാൽ നമ്മള് അനുഗ്രഹം കിട്ടാനായിട്ട്. നമ്മൾ എന്ത് കാര്യവും സംസാരിക്കുന്നതിന് മുമ്പ് ഭഗവാനോട് അനുഗ്രഹം ചോദിക്കുന്നു. അല്ലെങ്കിൽ നമ്മള് ആചാര്യന്മാരെ മഹത്വപ്പെടുത്താൻ, നമ്മളുടെ ഗുരുവിനെ ആദരിച്ചുകൊണ്ട്, ഗുരുവിനെ വണങ്ങിക്കൊണ്ട് നമ്മൾ ഒരു കാര്യം തുടങ്ങുകയാണ്. അപ്പൊ ഇവിടെ ശരിക്കും ഈശോപനിഷത്തിന്റെ ഈ ധ്യാന മന്ത്രം ഇവിടെ പ്രസ്താവിക്കുന്നത്, ആദ്യം തന്നെ ഈ മന്ത്രത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹമാണ് എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചതും എല്ലാത്തിന്റെയും ഉടമസ്ഥനും അദ്ദേഹമാണ് എന്ന് സ്ഥാപിക്കാനായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രത്തിലൂടെ തന്നെ സാധിക്കും. അപ്പൊ ഈശോപനിഷത്ത് വ്യക്തമായിട്ട് പരമദിവ്യോത്തമ പുരുഷൻ ആയിട്ടുള്ള വ്യക്തി, പരമദിവ്യോത്തമ പുരുഷൻ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ്. അപ്പം ഈ നിരീശ്വരവാദികളൊക്കെ പറയുന്ന പോലെ ഒന്നും ഇല്ലാത്തതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്, അതിനെ ഖണ്ഡിക്കുന്നതാണ്. ഒരു വ്യക്തിയുണ്ട്, പരമദിവ്യോത്തമ പുരുഷനായിട്ടൊരു ഉള്ള ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്, എല്ലാ സൃഷ്ടിയും ഉണ്ടായത് എന്ന് ഈശോപനിഷത്ത് നമുക്ക് സ്ഥാപിച്ചു തരികയാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും,
ഈശോപനിഷത്തിലെ ഒരു മന്ത്രത്തിലും കൃഷ്ണൻ എന്നൊരു വാക്ക് പറയുന്നേയില്ല. കൃഷ്ണ എന്ന വാക്ക് പറയുന്നില്ല. എല്ലാം ഓം എന്ന രീതി, ഓമിൽ കൂടെയാണ് സംബോധനം ചെയ്യുന്നത്. ഓം. അപ്പം നമുക്ക് ധ്യാന മന്ത്രം തുടങ്ങുന്നത് ഓമിലാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ ഓമും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു മന്ത്രത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഓങ്കാരം. ആ ഓംകാരത്തിന്റെ ശബ്ദം ഞാനാണ്. ആ ഓംകാരം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നമ്മുടെ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിൽ ഓം വരുന്നുണ്ടോ? ഇല്ല. പക്ഷെ കൃഷ്ണ എന്ന നാമം 4 വട്ടം വരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ 4 വട്ടം കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഓംകാരത്തിന്റെ ശബ്ദം ഭഗവാൻ തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ കലിയുഗത്തില് ഓംകാരം എന്ന് പറയുന്നത് മഹാമന്ത്രമായിട്ട് വന്നിരിക്കുകയാണ്. പണ്ട് ഈ ഓംകാരം, ഓം എന്ന മന്ത്രം ചൊല്ലാനായിട്ട് യോഗ്യത ബ്രാഹ്മണന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബ്രാഹ്മണൻ ഓം മന്ത്രം ചൊല്ലിയാലേ അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. പക്ഷെ ഈ കലിയുഗത്തിലുള്ള ആൾക്കാരിൽ ആരാണ് ബ്രാഹ്മണരായിട്ടുള്ളത്? കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രരായിട്ടാണ് ജനിക്കുന്നത്. ഈ ബ്രാഹ്മണ കുലത്തിലാണ് ജന്മം കൊണ്ട് ബ്രാഹ്മണനായാലും കലിയുഗത്തിൽ ജനിച്ചവൻ അവൻ ശൂദ്രൻ തന്നെയാണ്. അവനും ഓംകാരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള യോഗ്യതയില്ല. അപ്പൊ ഈ ഓം എന്ന് പറഞ്ഞാലും അത് എന്തിനെയാണ് സംബോധന ചെയ്യുന്നത്? അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ്. ഇപ്പൊ വാസുദേവനെ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം എന്നാണ് സംബോധന ചെയ്യുന്നത്, അല്ലെ? ഓമിൽ കൂടിയാണ് തുടങ്ങുന്നത്. അപ്പൊ കലിയുഗത്തിലുള്ളവർക്ക് ആ ഓമിന്റെ എല്ലാ ശക്തിയും മഹാമന്ത്രത്തിൽ നാം അകാരി ബഹുദാ നിജ സർവശക്തി, ഭഗവാന്റെ എല്ലാ ശക്തിയും ഭഗവാന്റെ നാമത്തിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പം മഹാമന്ത്രമായിട്ടാണ് ഭഗവാൻ കലികാലേ നാമരൂപേ കൃഷ്ണ അവതാർ, നാമരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്. അപ്പൊ ഓം എന്ന് പറഞ്ഞാലും ഓം ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെ നമ്മൾ നേരിട്ട് ഹരേകൃഷ്ണ മഹാമന്ത്രത്തിലൂടെ പറയുന്നു. അപ്പൊ ഈശോപനിഷത്ത് ഇത് മായാവാദികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഈശോപനിഷത്ത്. പക്ഷെ അതിലെ ഈ മായാവാദികളുടെ അവരുടെ ടെറിട്ടറിയിൽ പ്രഭുപാദര് കയറിയിരിക്കുകയാണ്. അതായത് അവരുടെ ആ ഒരു റീജിയനിൽ കയറിയിട്ട് അവരുടെ ഇന്റർപ്രിട്ടേഷനെ എല്ലാം ഖണ്ഡിച്ചിരിക്കുകയാണ്. അവര് പറയുന്ന പോലല്ല ഈശോപനിഷത്ത് എന്താണ് യഥാർത്ഥമായിട്ട് ഉദ്ദേശിച്ചതെന്ന് പ്രഭുപാദർ നമുക്ക് അദ്ദേഹത്തിന്റെ പർപ്പോട്ടിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ധ്യാന മന്ത്രം ചൊല്ലാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. ചൊല്ലാൻ താല്പര്യമുള്ളവര്, പുതിയ ബാച്ചിലുള്ളവരെ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ. പങ്കജാക്ഷി മാതാജി പഴയ ബാച്ചിലുള്ളതല്ലേ? അല്ല മാതാജി, ഞാൻ ഇന്നലെ ആദ്യമായിട്ട് ഓക്കെ ഓക്കെ. ആ ശരി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ചെല്ലട്ടെ? ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാദ പൂർണ്ണമിദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവശിഷ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അംബിക മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഉമാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ
पूर्णमादाय पूर्णमेवावशिष्यते। ഹരേ കൃഷ്ണ. कृष्ण। ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഞാൻ ചൊല്ലാം. ചൊല്ലിക്കോളൂ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർവമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരേഷ് പിള്ള പ്രഭു, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ മാതാ. ഹരേ കൃഷ്ണ. ഓക്കെ, ആതിര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പൊ നമുക്ക് ഇതിന്റെ അർത്ഥം എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണതയിൽ നിന്നുമുണ്ടാകുന്ന എന്തും സ്വയം പൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഇതിനകത്ത് ഒരുപാട് വട്ടം പൂർണം പൂർണം എന്ന വാക്ക് ഉപയോഗിക്കുന്നു അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഓരോ പോയിന്റ് ആയിട്ട് നോക്കാം. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണവുമാണ്. ഭഗവാൻ പരമമായ സത്യം എന്ന് പറയുന്നത് അത് ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ പൂർണ്ണനാണ്, കൂടാതെ അദ്ദേഹം സത്യമാണ്, പരമമായ സത്യമാണ്, പൂർണ്ണനാണ്. പൂർണ്ണൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്, അതിനകത്ത് ഒന്നും കുറവില്ല, എല്ലാത്തിലും അദ്ദേഹം പൂർണ്ണനായിട്ടിരിക്കുന്നതാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഒരു കുറവ് പോലും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. ഭഗവാൻ പരിപൂർണനാണ്. ഇനി ആ ഭഗവാനിൽ നിന്ന് എന്തെല്ലാം ഉത്ഭവിക്കുന്നു, നമുക്കറിയാം ഈ കാണുന്നതെല്ലാം ഭഗവാന്റെയാണ്. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ പ്രപഞ്ചമെല്ലാം. ആ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവജാലങ്ങളും ഈ കാണുന്ന ഓരോ അണു എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നവയും എങ്ങനെയായിരിക്കും? അതും പരിപൂർണമാണ്. ഭഗവാൻ പരിപൂർണനാണ്, കൂടാതെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രപഞ്ചവും മറ്റുള്ളവയും എല്ലാം പരിപൂർണമാണ്. ഇനി അടുത്ത പോയിന്റ് പറയുന്നത്, പൂർണതയിൽ നിന്നും ഉണ്ടാകുന്നതെന്തും സ്വയം പരിപൂർണങ്ങളാണ്. അതാണ് നമ്മൾ സെക്കൻഡ് പോയിന്റ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറയുന്നത്. ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതും എന്താണ്? അതിനൊരു കുറവുമില്ല, അതും പരിപൂർണമായി തന്നെയാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. പൂർണതയിൽ നിന്നും ഉണ്ടാകുന്നതെന്തും സ്വയം പരിപൂർണങ്ങളാണ്. പൂർണ്ണനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാം സ്വയം പരിപൂർണമാണ്. ഇനി അടുത്ത പോയിന്റ്, ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അതാണ് നാലാമത്തെ പോയിന്റ് ഈ ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഭഗവാൻ പൂർണ്ണനാണോ എന്ന് പറഞ്ഞു. ആ പൂർണ്ണനിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉണ്ടാകുമ്പോൾ ഭഗവാന് കുറവ് വല്ലതും സംഭവിക്കുമോ? ഇല്ല, ഭഗവാൻ പൂർണ്ണനായി തന്നെ അവശേഷിക്കുന്നു.
അപ്പൊ ഭൗതികമായിട്ട് നമ്മൾ ഒരു പേപ്പർ എടുത്തു, ഒരു വലിയൊരു പേപ്പർ. ആ പേപ്പറിൽ നിന്ന് നമ്മൾ പല പല കൊച്ചു കൊച്ചു പേപ്പറാക്കി എടുക്കുകയാണ്. അങ്ങനെ കൊച്ചു കൊച്ചു പേപ്പർ ആക്കുമ്പോൾ ആദ്യത്തെ പേപ്പർ അതുപോലെ കാണുമോ? നമ്മളൊരു വലിയ ഷീറ്റ് പേപ്പർ എടുത്തു, ആ പേപ്പറിൽ നിന്ന് നമ്മൾ കുഞ്ഞു കുഞ്ഞു പേപ്പറാക്കി എടുത്തു. ഇല്ല മാതാജി. അത് പൂർണ്ണമായി നിൽക്കില്ലല്ലേ? ആ പേപ്പർ ഇല്ലാതായി പോകും, അതെല്ലാം കൊച്ചു കൊച്ചായിപ്പോയി. പക്ഷെ ഭഗവാൻ അങ്ങനല്ല. ഭഗവാനിൽ നിന്ന് എന്തെല്ലാം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുകയാണ്. ഭഗവാൻ ഒരു കുറവും വരുന്നില്ല. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ ജീവാത്മാക്കൾ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ അംശങ്ങൾ ഇങ്ങനെ ഭഗവാനിൽ നിന്ന് വരുമ്പോ ഭഗവാൻ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ? ഇല്ല. അതാണ് ഈ ലാസ്റ്റ് പോയിന്റ് പറയുന്നത്. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുകയാണ്. അപ്പൊ അത് ഭൗതികമായിട്ട് നമുക്ക് എക്സാമ്പിൾ പറയാൻ പറ്റിയ 3 എക്സാമ്പിൾ നമുക്ക് നോക്കാം. സൂര്യൻ. സൂര്യനിൽ നിന്ന് എല്ലാ ദിവസവും സൂര്യൻ നമുക്ക് പ്രകാശം തരുന്നുണ്ട്. അപ്പൊ എത്രയോ കോടിക്കണക്കിന് വർഷമായിട്ട് സൂര്യൻ പ്രകാശം തരുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയോ ഇത്രയും വർഷം ആയതുകൊണ്ട് സൂര്യപ്രകാശത്തിന് കുറവ് വരുന്നുണ്ടോ? സൂര്യൻ പ്രകാശിപ്പിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും തീർന്നു പോകുന്നുണ്ടോ? ഇല്ല. അതുപോലെയാണ് ഭഗവാനിൽ നിന്ന് എന്തെല്ലാം വന്നാലും ഭഗവാൻ പൂർണ്ണനായി നിൽക്കുകയാണ്. പിന്നെ ഒരു ഉദാഹരണം, ഈ ഉദാഹരണം ശരിക്കും നമ്മുടെ ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭു ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യയിൽ വരുന്ന, ഞാൻ മറന്നുപോയി ആരെയാണ് ഉപദേശിച്ചതെന്ന്. അപ്പൊ ആ ഉപദേശിക്കുമ്പോൾ ഭഗവാൻ പൂർണ്ണനാന്നുള്ളതിന് ഉദാഹരണം ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നതാണ്. സൂര്യനെ പോലെയാണ്. സൂര്യൻ എത്ര പ്രകാശം തന്നാലും നാളെ സൂര്യൻ പ്രകാശം ഓരോ ദിവസം കുറഞ്ഞു കുറഞ്ഞു വരുന്നില്ല. അത് പൂർണ്ണമായി തന്നെ പ്രകാശം തന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ മരത്തിന്റെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു മാവ് ഈ പ്രാവശ്യം ഒരുപാട് മാങ്ങ തന്നു എന്ന് പറഞ്ഞ ആ മാവ് അവിടെ ഇത്രയും മാങ്ങ തന്നതല്ലേ, അതുകൊണ്ട് മാവ് ക്ഷീണിച്ച് മാവില്ലാതായി പോകുന്നുണ്ടോ? ഇല്ല. മാവ് അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യവും മാങ്ങ തന്നുകൊണ്ടേയിരിക്കുന്നു. കൂടാതെ വേറൊരു ഉദാഹരണം പറയുന്നത് ചിന്താമണിക്കല്ല്. ചിന്താമണിക്കല്ല് എന്താണ്? ആ കല്ലിന്റെ പ്രത്യേകത എന്താണ്? ചിന്താമണിക്കല്ല് എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഭഗവാന്റെ അടുത്തുള്ളതല്ലല്ലോ ചിന്താമണിക്കല്ല്, എന്തും തരുന്നത്. എന്തും തരുന്നത് അല്ലെ? അപ്പൊ അതിൽ നിന്ന് ഇപ്പം തൊട്ട് കഴിഞ്ഞാൽ സ്വർണമായി മാറുന്ന ഒരു കല്ല്, ആ കല്ല് വെച്ച് തൊടുന്ന എല്ലാം സ്വർണ്ണമാവുകയാണ്. അപ്പൊ എല്ലാം സ്വർണ്ണമാവുന്നെന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന കല്ല് സ്വർണ്ണം അല്ലാതായി മാറുമോ? അത് സ്വർണ്ണമായി തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് ആ ഗുണം അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ആ ഗുണങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു ഇരിക്കുന്നത് കൊണ്ട് അതിൽ നിന്നൊന്നും കുറഞ്ഞു പോകുന്നില്ല, ഒന്നും തീർന്നു പോകുന്നില്ല. അതുപോലെയാണ് ഭഗവാനിൽ നിന്ന് പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിൽക്കുകയാണ്. ഭഗവാൻ അതിൽ നിന്ന് കുറയുന്നില്ല. ആ പൂർണ്ണതയ്ക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അദ്ദേഹം സമ്പൂർണനായി തന്നെ നിലനിൽക്കുകയാണ്. അതാണ് ഈ ധ്യാന മന്ത്രത്തിന്റെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് അനേകം ഉത്ഭവിക്കുന്ന ഈ പ്രപഞ്ചവും പരിപൂർണമാണ്. പൂർണ്ണനിൽ നിന്നുണ്ടാകുന്ന എന്തും പരിപൂർണമാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ നിൽക്കുന്നു. അതാണ് നമ്മുടെ ധ്യാന മന്ത്രത്തിന്റെ. അപ്പോ പ്രഭുപാദർ ഇവിടെ പർപ്പോട്ടില് പറയുന്ന ആദ്യത്തെ കാര്യമാണ്, നമുക്ക് 3 തലത്തില് ഭഗവത് സാക്ഷാത്കാരമുണ്ട്. അത് ഏതൊക്കെയാന്ന് പറയാം? ഭഗവത് സാക്ഷാത്കാരത്തിന്റെ 3 തലങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞു. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. ഹരിബോൽ. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ അല്ലെ? അപ്പൊ ഈ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അവര് പരമസത്യത്തെ സത് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ആ സത്ത് നമുക്കറിയാം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സച്ചിത് ആനന്ദമാണ്. സത്ത് എന്ന് പറഞ്ഞാൽ എറ്റേണലാണ്, എന്നും നിലനിൽക്കുന്നത്, ഒരിക്കലും നശിക്കാത്തത്. അതാണ് സത്ത്. അപ്പൊ ബ്രഹ്മൻ സാക്ഷാത്കാരം ഉള്ളവർക്ക് ആ സത് ഫീച്ചർ മാത്രമേ അറിയത്തുള്ളൂ. ഭഗവാൻ എന്നും നിലനിൽക്കുന്ന, ഭഗവാനെ രൂപമുണ്ടെന്നോ ആ ജ്ഞാനമോ ഒന്നുമില്ല. അവർക്ക് സത്ത് മാത്രമേ അറിയത്തുള്ളൂ.
രണ്ടാമത്തത് പരമാത്മ. പരമാത്മ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് രണ്ട് കാര്യങ്ങൾ അറിയാം, സത്തും ഉണ്ട്, ചിത്തും അറിയാം. പരമസത്യത്തെ സച്ചിത്തായിട്ട് അവര് സാക്ഷാത്കരിച്ചിട്ടുണ്ട്. സത്തും ചിത്തും അറിയാം. ഇനി മൂന്നാമത്തത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സാക്ഷാത്കാരമാണ് ഭഗവാൻ. ഭഗവാൻ സാക്ഷാത്കാരത്തിലുള്ളവർക്ക് എന്തറിയാം? പരമസത്യം സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. സച്ചിത് ആനന്ദം. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷൻ എങ്ങനെയാണ്? ഭഗവാൻ സച്ചിത് ആനന്ദ വിഗ്രഹനാണ്. ഭഗവാന് രൂപമുണ്ട്. നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സൽഭാവത്തിന്റെ അഥവാ സനാതന തത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാൻ സനാതന തത്വമാണെന്ന് മാത്രമേ ബ്രഹ്മ സാക്ഷാത്കാരം ഉള്ളവർക്ക് അറിയുകയുള്ളൂ. പരമാത്മാ സാക്ഷാത്കാരമാവട്ടെ സത്, ചിത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അവിടുത്തെ അനശ്വരതയും പൂർണ്ണജ്ഞാനമാവും. അപ്പൊ അവർക്ക് ഭഗവാൻ അനശ്വരനാണെന്നും അറിയാം, ജ്ഞാനവും അവർക്ക് ലഭിക്കും. എന്നാൽ പരമദിവ്യോത്തമ പുരുഷൻ അഥവാ ഭഗവാൻ സച്ചിത് ആനന്ദം തരുന്നു എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്. അപ്പൊ 3 തലത്തിലുള്ള സാക്ഷാത്കരിക്കുന്ന ആൾക്കാരാണ് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. ബ്രഹ്മ സാക്ഷാത്കാരം ഉള്ളവർക്ക് എല്ലാം ബ്രഹ്മമാണ്. അതായത് ഭഗവാന് രൂപമില്ല. അവര് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് രൂപമില്ലാത്ത സനാതനമായിട്ടുള്ള സത്യമാണ് എന്ന് മാത്രമേ അറിയൂ. അല്ലാതെ ഭഗവാന് രൂപമുണ്ടെന്നും ഭഗവാന് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നുമുള്ള ജ്ഞാനം അവർക്കില്ല. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, ഭഗവാനെ കുറിച്ചുള്ള നമ്മളെ വ്യത്യസ്തമാണെന്നുള്ള ജ്ഞാനമൊന്നും അവർക്കില്ല. എന്നാൽ പരമാത്മാ സാക്ഷാത്കാരത്തിലുള്ളവർക്ക് ഭഗവാൻ പരമസത്യമാണെന്നും അനശ്വരനാണെന്നും അറിയാം. അവർക്ക് ജ്ഞാനവുമുണ്ട്. അതായത് നമ്മളും ഭഗവാനും വ്യത്യസ്തമാണ്. ഈ പരമാത്മാ സാക്ഷാത്കാരം ലഭിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയില് പഠിക്കുന്നുണ്ട്, ഒരു മരത്തിലുള്ള 2 കിളികൾ. ഓർമ്മയുണ്ടോ? ഒരു മരത്തിൽ നമ്മൾ 2 കിളികളെ കുറിച്ച് പഠിച്ചു. അത് കഠോപനിഷത്തില് വരുന്നതാണ്. എന്താണ് ആ 2 കിളികൾ? ആരൊക്കെയാണ്? ഒരു മരത്തില് 2 കിളികൾ ഇരിക്കുന്നു. ആത്മാവും പരമാത്മാവും, സോളും സൂപ്പർ സോളും. അതില് ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് എന്താ ചെയ്യണത്? പറഞ്ഞോളൂ. ജീവാത്മാവ് അവിടെ നിന്ന് ഫലം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ പരമാത്മാവ് എന്ത് ചെയ്യുന്നു? അത് നോക്കുന്നു, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഹരി പോൽ. അതെ. അപ്പം ജീവാത്മാവ് അവിടെ നിന്ന് ആ ഫലം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, തിരിഞ്ഞു നോക്കണില്ല. പക്ഷെ പരമാത്മാവ് നമ്മളെ ഇങ്ങനെ വിറ്റ്നസ് ചെയ്യാണ്, നമ്മൾ ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാക്ഷാത്കാരം, നമ്മൾ ജീവാത്മാവും പരമാത്മാവും 2 പേരുണ്ട് എന്ന് മനസ്സിലാക്കുന്നവരാണ് പരമാത്മാ സാക്ഷാത്കാരത്തിൽ വരുന്നത്. എന്നാൽ ഭഗവത് സാക്ഷാത്കാരമുള്ളവർക്ക് നമ്മൾ ഭഗവാൻ സത്താണെന്നറിയാം, ചിത്താണെന്നറിയാം, കൂടാതെ അവർക്ക് ആനന്ദവും ലഭിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഭഗവാന് സേവനം ചെയ്യുമ്പോഴുള്ള പരമാനന്ദം. ഇവിടെ ഈ പരമാത്മാ സാക്ഷാത്കാരം ഉള്ളവര് അധികം സേവനം ചെയ്യുന്നില്ല. ഭഗവാനുമായിട്ടുള്ള ലീലകളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവത് സാക്ഷാത്കാരമുള്ള വ്യക്തികൾക്കാണ് ഗോലോകത്ത് പോകാൻ കഴിയുന്നതും ഭഗവാന്റെ ആയിട്ട് 5 രസത്തില് അല്ലെ, നമുക്കറിയാം, മാധുര്യരസം, വാത്സല്യരസം, പിന്നെന്താ സഖ്യരസം, ദാസ്യരസം, ശാന്തരസം. അപ്പൊ എല്ലാ രസത്തിലും ഭഗവാനെ ായിട്ട് ലീലകളാടി ആനന്ദം ലഭിക്കും. ആ ആനന്ദം പരമാത്മാ സാക്ഷാത്കാരത്തിന് ലഭിക്കില്ല. കൂടാതെ അവർക്ക് പരമാത്മാ സാക്ഷാത്കാരമുള്ള വ്യക്തികൾക്ക് ഭഗവത് സാക്ഷാത്കാരമുള്ള വ്യക്തികൾക്ക് അറിയാം ഭഗവാന് രൂപമുണ്ടെന്ന്. കാരണം ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നത് ഭഗവത് സാക്ഷാത്കാരം ഉള്ളവർക്കാണ്. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അവർക്ക് ഭഗവാനുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അവർക്ക് വരണില്ല. നമുക്ക് 5 രസത്തില് നിന്നുള്ള ആ റിലേഷൻഷിപ്പ് അവര് വരുന്നില്ല. ദൂരെ നിന്ന് ഇതാണ് ഭഗവാൻ എന്ന് മാത്രമേ അറിയൂ. ആ രസം, ആനന്ദം ലഭിക്കുന്നില്ല. ആ ഒരു വ്യത്യാസമുണ്ട്.
ഇപ്പൊ ബ്രഹ്മവാദി അപ്പൊ നമുക്ക് ഇനി രണ്ട് തരം എന്താ നിരാകാരവാദികളുണ്ട്. ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന രണ്ട് തരം ആൾക്കാരുണ്ട്. ഒന്നാണ് ബ്രഹ്മവാദി. ബ്രഹ്മവാദി എന്ന് പറഞ്ഞാൽ അവര് ബ്രഹ്മ സാക്ഷാത്കാരം ലഭിച്ചവരാണ്. രണ്ടാമത്തെ തരം ആൾക്കാരുണ്ട്. അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ നാട്ടില് എന്നല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ 90% ആൾക്കാരും രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവരാണ്. അതാണ് മായാവാദി. 90% ആത്മീയവാദികളും മായാവാദികളാണ്. അപ്പൊ ഈ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കണം. എന്താണ് ബ്രഹ്മവാദിയും മായാവാദിയും തമ്മിലുള്ള വ്യത്യാസം? ഇപ്പൊ ബ്രഹ്മവാദി എന്ന് പറഞ്ഞാൽ അവർക്ക് ബ്രഹ്മ സാക്ഷാത്കാരം ലഭിക്കും. പക്ഷെ അവർക്ക് അതുവരെ അറിയത്തുള്ളൂ. അതിനപ്പുറം ഉണ്ടെന്നും ഭഗവാന് രൂപമുണ്ടെന്നും ഭഗവാനുമായിട്ട് ലീലകളാണ്, അതൊന്നും അവർക്കറിയില്ല. ഭഗവാൻ ഒരു പ്രകാശമാണ്, ബ്രഹ്മജ്യോതിയിലാണ് എല്ലാം. ബ്രഹ്മജ്യോതിക്ക് അപ്പുറം ഭഗവത് ലോകമുണ്ടെന്നും അതിന് മുകളിലെ ഗോലോകമുണ്ടെന്നും ഒന്നും അവർക്ക് ആ ജ്ഞാനമില്ല. എന്നാൽ എല്ലാ ശക്തിയും ആ ബ്രഹ്മത്തിൽ നിന്ന് വരുന്നു എന്ന് വിശ്വസിക്കുന്നു. അത്രയും അവർക്കറിയും. ആ ശക്തിക്ക് അത്രയും അവര് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സാക്ഷാത്കാരത്തിൽ അവര് സന്തുഷ്ടരാണ്. ഭഗവാൻ രൂപമില്ല എന്നുള്ള വിശ്വാസമാണ് ബ്രഹ്മ സാക്ഷാത്കാരം ഉള്ളവർ. അതിനൊരു ഉദാഹരണം നമ്മളെ 4 കുമാരന്മാരായിരുന്നു. 4 കുമാരന്മാര് ബ്രഹ്മവാദികളായിരുന്നു. അവർക്കറിയില്ലായിരുന്നു ഭഗവാന് രൂപമുണ്ട് എന്ന്. അവരെ സംബന്ധിച്ച് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രകാശം മാത്രമാണ്, രൂപമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ആ ഈശ്വരനെ ബഹുമാനിക്കുന്നു, നമസ്കരിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ മായാവാദികളുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, മായാവാദികളെ സംബന്ധിച്ച് ഭഗവാന് രൂപവുമില്ല എന്നും വിചാരിക്കുന്നുണ്ട്. കൂടാതെ അവര് ചിന്തിക്കുന്നത് ഞാനും ഭഗവാനാണ്, ഞാനും ദൈവമാണ് എന്നൊരു ഭാവം അവർക്കുണ്ട്. അവരങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നമ്മളും ദൈവമായി മാറും. ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മത്തിൽ ലയിച്ച് നമ്മളെല്ലാം നാരായണനായി മാറുന്നു. നീയും നാരായണനാണ്, ഞാനും നാരായണനാണ്, ഈ കാണുന്നതെല്ലാം നാരായണനാണ്, നമ്മളെല്ലാം ഈശ്വരന്മാരാണ് എന്ന് പറയുന്ന ഫിലോസഫിയാണ് മായാവാദി. നമുക്കൊരിക്കലും നാരായണനാകാൻ സാധിക്കില്ല. നാരായണൻ ഒരേ ഒരു വ്യക്തി മാത്രമാണ്, ഭഗവാൻ മാത്രമാണ് നാരായണൻ. അല്ലാതെ നമ്മൾ ഓരോ ജീവാത്മാവും നാരായണനായി മാറില്ല. നമ്മളെല്ലാരും ആരാണ്? ഭഗവാന്റെ ദാസരാണ്, അല്ലെ? ദാസരാണ്. നമുക്കൊരിക്കലും ഭഗവാന്റെ ലെവലില് ഉയരാൻ സാധിക്കില്ല, ഭഗവാനായി മാറാൻ സാധിക്കില്ല. മായാവാദികൾ വിശ്വസിക്കുന്നത് അവരുടെ ഫിലോസഫി അനുസരിച്ച് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം മായയാണ്, ഇതൊന്നും സത്യമല്ല, നമ്മൾ ഓരോരുത്തരും ഈശ്വരരാണ് എന്ന് ചിന്തിക്കുന്നവരാണ് മായാവാദികൾ. പക്ഷെ അതല്ല, നമ്മളെല്ലാരും എന്താണ്? ഭഗവത് ദാസ്, ജീവേരെ സ്വരൂപേ ഹോയ് കൃഷ്ണേരെ നിത്യദാസ്. നമ്മൾ നിത്യം ഭഗവത് ദാസരാണ്. അപ്പം ആ ഫിലോസഫിയാണ് മായാവാദി. അപ്പൊ ഈ രണ്ട് കാറ്റഗറി, ബ്രഹ്മവാദിയും മായാവാദിയും, രണ്ടുപേരുടെയും ഫിലോസഫി അനുസരിച്ച് ഈശ്വരന് രൂപമില്ല, നിരാകാരമായിട്ടാണ്, ആകാരമില്ലാത്ത അവസ്ഥയിലാണ് അവര് പരമസത്യത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ബ്രഹ്മവാദികൾ മായാവാദികളെക്കാളും കുറച്ചുകൂടെ നല്ല ആൾക്കാരാണ്. കാരണം അവര് ആ ബ്രഹ്മ മാത്രമേ അവർക്ക് അറിയൂ, എന്നാൽ അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാനും ബ്രഹ്മമായി മാറും എന്നൊന്നും അവര് ചിന്തിക്കുന്നില്ല. പക്ഷെ മായാവാദികളാണ് ഞാനും ഈശ്വരനായി മാറും എന്നുള്ള തോട്ട് വരുന്നവര്. നമ്മളും രൂപമില്ല, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ രൂപമില്ലാത്ത ബ്രഹ്മത്തിലേക്ക് നമ്മളും രൂപമില്ലാതായി മാറി നമ്മൾ നാരായണനായി മാറും. കൂടാതെ ഭഗവാൻ, അപ്പൊ അവര് പറയുന്ന ഫിലോസഫി, മായാവാദികളുടെ ഫിലോസഫി അനുസരിച്ച് പല അവതാരങ്ങൾ എടുക്കുന്നു ഭഗവാൻ, അല്ലെ? ഭഗവാൻ 10 അവതാരങ്ങൾ, ജയദേവ ഗോസ്വാമി പറഞ്ഞ 10 അവതാരങ്ങളിലൊക്കെ വരുന്നു. അപ്പൊ അതെങ്ങനെയാന്ന് അവരുടെ ഫിലോസഫി അനുസരിച്ച് അവര് പറയുന്നത്, അത് ഈശ്വരൻ നമുക്ക് വേണ്ടി ഒരു രൂപം എടുത്ത് വന്ന് തിരിച്ച് രൂപമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അങ്ങനെയാണ് അവരുടെ ഫിലോസഫി. രൂപമില്ലാത്ത ഈശ്വരൻ രൂപം എടുത്തുകൊണ്ട്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി രൂപം എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോ ലീലകളൊക്കെ നടത്തി തിരിച്ച് രൂപമില്ലാത്ത അവസ്ഥയിൽ പോകും. കൂടാതെ ഈ ഭഗവാൻ രൂപമെടുത്ത് വരുമ്പോ ഈ ഭൗതിക ലോകത്തുള്ള ത്രിഗുണങ്ങൾ
ഭൗതിക ലോകത്ത് ഉള്ള ത്രിഗുണങ്ങൾ ആ രൂപത്തെ ബാധിക്കുമെന്നും അവര് വിശ്വസിക്കുന്നു. അപ്പൊ അതെല്ലാം തെറ്റായിട്ടുള്ള ധാരണയാണ്. അതാണ് മായാവാദ ഫിലോസഫി. അപ്പൊ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. നമ്മള് പല ക്ലാസ്സുകളും നമ്മൾ കേൾക്കുമായിരിക്കും യൂട്യൂബിലൊക്കെ. അതില് കാണുന്ന മിക്കതും ഇസ്കോണിന്റെ അല്ലാത്ത ഭൂരിഭാഗം ക്ലാസ്സുകളും ഭഗവത്ഗീതയുടെ ആയാലും മായാവാദ ഫിലോസഫി ആയിരിക്കും പറയുന്നത്. അപ്പൊ നമ്മൾ ആ വ്യത്യാസം മനസ്സിലാക്കി പ്രഭുപാദരുടെ ടീച്ചിങ്സ് ആയിരിക്കണം നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ കണ്ട ഭഗവാൻ എത്ര സുന്ദരമായിട്ടുള്ള രൂപമാണ്. സച്ചിദാനന്ദ വിഗ്രഹനാണ്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമുണ്ട്. ഭഗവാന് രൂപം ആ ഊടക്കുഴലേന്തി താമര പോലത്തെ കണ്ണുകളും ബിംബാപ്പഴത്തിന്റെ നിറത്തിലുള്ള ചുണ്ടുകളും വേണ്ടി മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം, ഇതാണ് ഭഗവാൻ. ഇതാണ് സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയുന്നത്. ഏത് സാക്ഷാത്കാരമാണ്? ഭഗവാൻ സാക്ഷാത്കാരമാണ്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കും. അപ്പൊ 3 തരം സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞല്ലോ: ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. ഭഗവാൻ സാക്ഷാത്കാരത്തിലുള്ളവർക്ക് ബ്രഹ്മൻ എന്താണെന്നും പരമാത്മാവിന്റേതും അവര് സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. ഉദാഹരണം പറഞ്ഞാൽ ബ്രഹ്മൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ 20 രൂപയാണെന്ന് വെച്ചോ. പരമാത്മാ സാക്ഷാത്കാരം 80 രൂപ. ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ 100 രൂപയാണെന്ന് നമുക്ക് ഒരു ഉദാഹരണം പറയാം. ആ 100 രൂപയിൽ എന്തൊക്കെയുണ്ട്? 20 രൂപ അടങ്ങിയിട്ടുണ്ട്, 80 രൂപ അടങ്ങിയിട്ടുണ്ട്, അല്ലെ? അതുപോലെ തന്നെ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അതിനകത്ത് ബ്രഹ്മനും അറിയും, അവര് പരമാത്മാവിനെയും അറിയാം. ബ്രഹ്മൻ സാക്ഷാത്കാരത്തിന് ബ്രഹ്മൻ മാത്രമേ അറിയൂ, അതിന് മുകളിലുള്ളതിനെ അറിയില്ല. പരമാത്മാ സാക്ഷാത്കാരത്തിന് ബ്രഹ്മനും അറിയാം, പരമാത്മാവും അറിയാം, അതിന്റെ മുകളിലുള്ളതിനെ അറിയില്ല. പക്ഷെ ഭഗവാൻ സാക്ഷാത്കാരത്തിലോ ബ്രഹ്മനും അറിയാം, പരമാത്മാവിനെ അറിയാം, ഭഗവാനെയും അറിയാം. അപ്പം ഭഗവാന് രൂപമുണ്ട്. വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. അങ്ങനെ പൂർണ്ണസത്ത രൂപരഹിതമല്ല. പൂർണ്ണസത്തയ്ക്ക് രൂപമുണ്ട്. ഭഗവാൻ ഒരിക്കലും ഫോംലെസ് അല്ല. എന്നാൽ ഭഗവാൻ ഈ ഫോംലെസ് ആയിട്ടുള്ള ഈ പ്രകാശം എവിടുന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതി വരുന്നത്. സൂര്യനിൽ നിന്നാണ് സൂര്യപ്രകാശം വരുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോൾ രൂപമുണ്ട്, സൂര്യപ്രകാശത്തിന് രൂപമില്ല. അതുപോലെ ഭഗവാന് രൂപമുണ്ട്, ഭഗവാനിൽ നിന്നും രൂപമില്ലാത്ത പ്രകാശവും വരുന്നു. അതാണ് ബ്രഹ്മജ്യോതി. അപ്പൊ ഈ രൂപമില്ലാത്ത അവസ്ഥയും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്, അല്ലെ? ഭഗവാനെ ആശ്രയിച്ചാണ് രൂപമില്ലാത്ത അവസ്ഥയും വരുന്നത്. പൂർണ്ണസത്ത രൂപരഹിതം അല്ല. കൃഷ്ണനില്ലാതെ പ്രപഞ്ചം അപൂർണമാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കൃഷ്ണൻ നമുക്ക് ഒരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ അവന്റെ എല്ലാ ശക്തികളും പൂർണ്ണമായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ്. ഭഗവാന്റെ സൃഷ്ടി, ഭഗവാൻ സമ്പൂർണനാണ്. നമ്മൾ ആ ധ്യാനമന്ത്രത്തിൽ പറയുന്നു ഭഗവാൻ സമ്പൂർണനാണ്. അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചതോ ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് ഭൗതിക ലോകവും. പിന്നെ ഏത് ലോകമാണ്? ഭഗവാൻ എന്തൊക്കെ സൃഷ്ടിച്ചു? ഭഗവാൻ സൃഷ്ടിച്ചത് ഭൗതിക ലോകവും ഭൗതിക ലോകം മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ? ആത്മീയ ലോകം. ആത്മീയ ലോകം, അല്ലെ? ആത്മീയ ലോകം, അതാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ലോകം. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് അകന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച ജീവാത്മാക്കൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഭൗതിക ലോകവും ഭഗവാന്റെ സൃഷ്ടിയാണ്, ആത്മീയ ലോകവും ഭഗവാന്റെ സൃഷ്ടിയാണ്. അതെല്ലാം സ്വയം സമ്പൂർണമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അതെങ്ങനെയാണ് ആ ഭൗതിക ലോകം സമ്പൂർണ്ണമാകുന്നത്? ഭൗതിക ലോകത്ത് എന്തെല്ലാം എല്ലാം തീർന്നു പോകുന്നതാണ്. കൂടാതെ എല്ലാരും എത്ര നീചരായിട്ടുള്ള വ്യക്തികൾ താമസിക്കുന്നു. കൂടാതെ നമുക്ക് ഒരുപാട് ക്ലേശങ്ങൾ വരുന്നു. ആദിഭൗതിക, ആദിദൈവിക, ആധ്യാത്മിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ജന്മ, മൃത്യു, ജരാവ്യാധി എല്ലാം അനുഭവിക്കുന്നു. അതെങ്ങനെയാണ് പൂർണ്ണമാകുന്നത് എന്ന് നമുക്കൊരു സംശയം തോന്നാം. പക്ഷേ ഭഗവാൻ ഈ ഒരു ലോകം സൃഷ്ടിച്ച എന്തിനാണ്? ഇത് നമ്മളുടെ ശരിക്കുള്ള ലോകമല്ല. ഇവിടെ അല്ല നമ്മൾ താമസിക്കേണ്ടത്. നമ്മളുടെ യഥാർത്ഥ വീട് ആത്മീയ ലോകത്താണ്.
അവിടെ ഭഗവാന്റെ അടുത്ത് വസിച്ചിരുന്ന ആൾക്കാരാണ് നമ്മളെല്ലാരും. എന്നാൽ ഭഗവാനിൽ എപ്പോഴോ ഒരു അസൂയ തോന്നി, എനിക്കും ഭഗവാനെ പോലെ ആകണം എന്ന ചിന്ത ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരേണ്ടി വന്നത്. നമ്മളുടെ ഒറിജിനൽ വീടല്ല ഇത്. നമ്മളുടെ ഈ തിരിച്ച് വീട്ടിൽ പോകണമെങ്കിൽ ഇവിടെ ഇതുപോലെ ക്ലേശങ്ങളൊന്നും ഇല്ലാതെ എല്ലാരും നല്ല സൗന്ദര്യമുള്ളവർ, എല്ലാരും കോടീശ്വരർ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സമാധാനമായിട്ട് ഇവിടെ കഴിയുവാണെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ തോന്നുവോ? ഇവിടെ തന്നെ അങ്ങ് കഴിഞ്ഞുകൂടാം, മരണമില്ലാതെ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാന്ന് നമ്മൾ ചിന്തിച്ച് ഭഗവാനിൽ നിന്ന് അകന്നങ്ങ് ജീവിക്കും. പക്ഷെ ഭഗവാൻ അതല്ല ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാം തിരിച്ച് ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാരും. അപ്പൊ മക്കളെപ്പോഴും മാതാപിതാക്കൾക്ക് മക്കളെ അടുത്ത് വരാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഭഗവാൻ തിരിച്ച് ഭഗവാന്റെ അടുത്ത് ചെല്ലാനാണ് ഈ ജീവജാലങ്ങളെല്ലാം തിരിച്ചു വരാൻ വേണ്ടി അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരാനുള്ള ഒരു ലോകമാണ്. അപ്പൊ ഈ ലോകത്തിനെ ഉപമിച്ചിരിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാല്, നമ്മുടെ ഈ ഭൗതിക ലോകം ഇതൊരു ഹോസ്പിറ്റലാണ്, അല്ലാതെ ഹോട്ടലല്ല. ഹോട്ടലും ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഹോട്ടലിൽ പോയാൽ എങ്ങനെയാണ്? നമ്മള് ഹോട്ടലിൽ പോയാൽ ഉടനെ നമ്മൾ തന്നെ ഓർഡർ ചെയ്യും. നമ്മളെ ശരീരത്തിന് വേണ്ട ഭക്ഷണവും ഇതൊക്കെയാണ് ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത്. പക്ഷെ ഹോസ്പിറ്റല് അങ്ങനെയല്ല. അതല്ലേ ഉദ്ദേശിക്കണേ? അതെ. അതായത് നമ്മളിപ്പം ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ മെനു നോക്കിയിട്ട് പറയും, എനിക്ക് ഒരു മസാല ദോശ, ഫ്രൈഡ് റൈസ്, ഒരു ഐസ്ക്രീം, മക്കൾക്ക് എന്ത് വേണം, ഭാര്യയ്ക്കും എല്ലാവർക്കും വേണ്ടത് നമ്മൾ തന്നെ ഓർഡർ ചെയ്തിട്ട് അവര് തരും. ഹോസ്പിറ്റലാകുമ്പോ അവര് പറയും. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറിനോട് എനിക്ക് ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, എനിക്ക് ഈ മരുന്ന് പറ്റത്തില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ കിടക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് വീട്ടിൽ ഇരുന്ന് പെട്ടെന്ന് എന്റെ അസുഖം മാറുന്ന, ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത് വേണം, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? ഹോസ്പിറ്റലിൽ അതിൻ്റെതായിട്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ച് മെഡിസിൻ കഴിച്ച് നമ്മളുടെ രോഗം മാറ്റണം. അപ്പൊ നമ്മൾ ആ മെന്റാലിറ്റിയിൽ വേണം ഭൗതിക ലോകത്ത് താമസിക്കാൻ. ഈ ഭൗതിക ലോകം അതിനു വേണ്ടിയാ. ഇതൊരു ഹോസ്പിറ്റലാണ്. പക്ഷെ നമ്മളെല്ലാം എന്താ ചിന്തിക്കുന്നത്? ഹോട്ടലാന്നുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് പ്രശ്നം വരുന്നത്. ഈ ലോകം എന്താന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നതുകൊണ്ടാണ് നമുക്കിതെല്ലാം അപൂർണമായിട്ട് തോന്നുന്നത്. ഭഗവാന്റെ സൃഷ്ടിയിൽ ഒന്നും അപൂർണമല്ല. ഇപ്പം സൂര്യൻ ഉദിക്കുന്നു, ഒരു ദിവസമെങ്കിലും സൂര്യൻ ലേറ്റായിട്ട് ഉദിക്കുന്നുണ്ടോ? കറക്റ്റായിട്ട് രാവിലെ സൂര്യൻ വന്നിരിക്കും അല്ലേ? അതോ ഇന്ന് ഞാൻ ലേറ്റായി ഉറങ്ങിപ്പോയെന്ന് സൂര്യൻ പറയുന്നില്ല. കൂടാതെ മഴ വരുന്നുണ്ട്, വെയില് വരുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള എല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട് ഈ ലോകത്ത്. നദികള്, പുഴകള്, തടാകങ്ങള്, മരങ്ങള്, സസ്യങ്ങള്, നമുക്ക് വെജിറ്റബിൾസ്, ഇതെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാം ഭഗവാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആർത്തിക്ക് തന്നിട്ടില്ല. നമുക്ക് എല്ലാവർക്കും ആർത്തിയാണ്, ആവശ്യത്തിൽ കൂടുതൽ വേണം. അതുകൊണ്ടാണ് ഇവിടെ ഓരോ വഴക്കുകളും പ്രശ്നങ്ങളും വരുന്നത് അല്ലെ? ഇപ്പം യുദ്ധമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? രാജ്യങ്ങൾ തമ്മിൽ അവർക്കുള്ളത് പോരാ, മറ്റേതും പിടിച്ചടക്കണം. ആർത്തിയാണ്. എല്ലാം പിടിച്ചടക്കി വെച്ച് മറ്റുള്ളവന് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതാണ് പ്രശ്നം വരുന്നത്. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഭഗവാൻ തന്നിട്ടുണ്ട്, അതെല്ലാം പൂർണ്ണമായി തന്നിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാതെ ഒരു ഹോട്ടൽ ജീവിതം ആസ്വദിക്കാനിരിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. വേറൊരു ഉദാഹരണം പറയുന്നത്, ഇതൊരു ജയിലാണെന്ന് മനസ്സിലാക്കുക. നമ്മളെല്ലാം കാമക്രോധ മോഹലോപ മതമാത്സര്യത്താൽ വന്നവരാണ്. അപ്പൊ അതിനെ ഇല്ലാതാക്കാനുള്ള ഒരു സ്ഥലം. ജയിലെന്ന് പറഞ്ഞാൽ എന്താ? എല്ലാരും ജയിലിൽ പോവും. ജയിലിൽ പോകുന്ന ആരാണ്? കുറ്റവാളികളാണ് ജയിലിൽ പോകുന്നത്. അവര് കുറ്റം ചെയ്തത് കൊണ്ട് ജയിലിൽ കൊണ്ടിടുന്ന എന്തിനാണ്? അവരെ അടിച്ചു ഒതുക്കി ഇടാനാണോ? അവർക്കൊരു തിരിച്ചറിവ് കൊടുക്കാനാണ്, ട്രാൻസ്ഫോർമേഷൻ വരുത്താനാണ്. നീ ഇത് ചെയ്യുന്ന തെറ്റാണ്, അതുകൊണ്ടാണ് നിനക്ക് ജയിലിൽ വരേണ്ടി വന്നത്. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ജയിലിൽ തന്നെ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലോ അവരെ ജയിലിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യും അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇതൊരു പ്രിസൺ ഹൗസ് ആണ്. ഇത് നമ്മളുടെ ഒറിജിനൽ വീടല്ല, ഇതൊരു ജയിലാണ്. നമ്മളല്ല ഒന്നിന്റെയും നിയന്താവ്, അത് ഭഗവാനാണ്. നമ്മളെല്ലാം ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. അപ്പോ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഊർധ്വമൂലം അധഃശാഖം, ഒരു ഇൻവേർട്ടഡ് അല്ലെ, നമ്മളൊരു അരയാൽ വൃക്ഷത്തിന്റെ തലതിരിഞ്ഞ അവസ്ഥയാണ് ഇവിടെ. നമ്മളിവിടെ സ്വന്തം വീടെന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷെ ഇതൊരു നമ്മളുടെ മാറ്റം, നമ്മളുടെ കാമക്രോധ മോഹലോപ മത മത്സര്യം എല്ലാം മാറ്റി
തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് ആ ഒരു സാക്ഷാത്കാരം ലഭിച്ച് ഭഗവത് ദാസനായിട്ട് തിരിച്ച് ഭഗവത് ധാമത്തിൽ പോകാനുള്ള ഒരു സ്ഥലമാണിത്. അപ്പോ നമുക്ക് റീഫോർമേഷൻ തരുന്ന ഒരു ലോകമാണ്. അതുകൊണ്ടാണ് നമുക്ക് ജന്മമൃത്യു ജരാവ്യാധിയും നമുക്ക് 3 ക്ലേശങ്ങളും ഒക്കെ തരുന്നത്. അങ്ങനെയുള്ള പണിഷ്മെന്റ് വരുമ്പോ നമുക്കിവിടെ നിൽക്കാൻ തോന്നില്ല. എനിക്ക് തിരിച്ചു പോണം, ആ ഒരു തോട്ട് നമുക്ക് വരുത്തണം. അതിനുവേണ്ടി ഇതെല്ലാം ഉണ്ടെങ്കിലേ നടക്കും. അപ്പൊ ഭഗവാന്റെ ഒരു ക്രിയേഷനും ഒരു പാകവും ഒരു മിസ്റ്റേക്കും വരില്ല. ഭഗവാൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ പൂർണ്ണാംശങ്ങളുടെ ഉദാഹരണം 84 ലക്ഷം ജീവയോനികൾ, സൂര്യൻ, നമ്മുടെ ശരീരം, പ്രപഞ്ചം, അവയെല്ലാം പൂർണ്ണാംശങ്ങളായി പ്രവർത്തിക്കുന്നു അല്ലെ. ഈ ഓരോ ജീവയോനിയിൽ നിന്ന് മറ്റൊരു ജീവൻ വരുന്നു. ഒരു അമ്മ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. ആ കുഞ്ഞ് അമ്മയുടെ അംശമായിട്ട് വന്നെങ്കിലും ആ കുഞ്ഞ് പൂർണ്ണമായി തന്നെ അമ്മയുടെ കൈയുടെ പകുതി കൈ കുഞ്ഞിന് കൊടുത്തതാണോ? അല്ല, കുഞ്ഞിന് കുഞ്ഞിൻ്റെതായിട്ടുള്ള ശരീരഭാഗങ്ങളുണ്ട്. പിന്നെ സൂര്യൻ പൂർണ്ണമായി തന്നെ നിൽക്കുന്നു അല്ലെ. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നു, പൂർണ്ണമായിട്ട് നമുക്ക് വെളിച്ചം തരുന്നു. ഓരോ ദിവസം കഴിഞ്ഞ് അതിന്റെ വെളിച്ചം കുറയുന്നില്ല. ഈ പ്രപഞ്ചമെല്ലാം കറക്റ്റ് ആയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം പൂർണ്ണാംശങ്ങളായി പ്രവർത്തിക്കുകയാണ്. അപ്പൊ പൂർണ്ണാംശത്തിന്റെ ഉദാഹരണങ്ങളാണ് 84 ലക്ഷം ജീവയോനികൾ, സൂര്യൻ, നമ്മുടെ ശരീരം, പ്രപഞ്ചം, എല്ലാം പൂർണ്ണാംശങ്ങളായി പ്രവർത്തിക്കുന്നു. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട് അല്ലെ. ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഭഗവാൻ നമ്മൾ ആരാണ് എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ ഇവിടെ അയക്കുമ്പോൾ തന്നെ ഭഗവാൻ ഒരു മാനുവലും കൂടെ അയച്ചിട്ടുണ്ട്. ഭഗവത്ഗീത, പിന്നെ ആചാര്യന്മാരെ, ഭഗവാന്റെ തന്നെ പ്രതിനിധികളായിട്ടുള്ള ആചാര്യന്മാരെ എല്ലാരെയും അയച്ചിട്ടുണ്ട്. നമുക്ക് തിരിച്ച് പോകാനുള്ള എല്ലാം പറഞ്ഞു തരാനുള്ള എല്ലാ സൗകര്യവും ഭഗവാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണസത്ത ഒരിക്കലും രൂപരഹിതനല്ല. ഇപ്പം ഈശോപനിഷത്ത് മായാവാദികൾ പറയുന്നു ഭഗവാൻ പൂർണ്ണനാണ് എന്ന് പറയുന്നു, ഈശ്വരൻ പൂർണ്ണനാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അവര് പറയുന്നു രൂപമില്ല. അതെന്ത് കോൺട്രഡിക്ഷൻ ആണോ എന്ന് ചിന്തിച്ചു നോക്കുക. ഭഗവാന്റെ സൃഷ്ടിക്കെല്ലാം രൂപമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഭഗവാന് രൂപമില്ലാതിരിക്കണം? ഭഗവാന്റെ സൃഷ്ടിക്ക് രൂപമുണ്ട്, ഭഗവാന് രൂപം ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു ഇൻകംപ്ലീറ്റ്നെസ് അല്ലേ. അതെന്താ? ഭഗവാൻ ഒരു കുറവുണ്ടല്ലോ, രൂപമില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഇൻകംപ്ലീറ്റ് അല്ലേ. അപ്പൊ അതിനെ ഖണ്ഡിക്കുകയാണ് പ്രഭുപാദർ. ഭഗവാൻ പൂർണ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രൂപവുമുണ്ട്, രൂപരഹിതനല്ല. ഭഗവാന്റെ സൃഷ്ടിക്കല്ല, നമുക്കെല്ലാം ഒരു രൂപമുണ്ട്, കൈയും കാലും ഒക്കെ തന്ന ഒരു രൂപമുണ്ട്. പിന്നെന്താ ഭഗവാൻ ഈശ്വരൻ മാത്രം പ്രകാശമായി ബ്രഹ്മം മാത്രമായിട്ട് ഇരിക്കുന്നത്? അങ്ങനെയല്ല, ഭഗവാനും പൂർണ്ണസത്തയാണ്, അദ്ദേഹത്തും രൂപരഹിതനല്ല, രൂപമുണ്ട്. അവിടുന്ന് രൂപരഹിതമായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണനാകാൻ ഇടയില്ല അല്ലെ. ഭഗവാൻ രൂപമില്ലായിരുന്നുവെങ്കിൽ ഭഗവാൻ പൂർണ്ണനാവത്തില്ല. പൂർണ്ണം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു കുറവുമില്ല. രൂപമില്ല എന്ന് പറയുന്നത് തന്നെ ഒരു കുറവല്ലേ. അപ്പം പ്രഭുപാദർ ഇവിടെ പറഞ്ഞു തരികയാണ് ഭഗവാൻ പൂർണ്ണനാണ്, അദ്ദേഹത്തിന് രൂപമില്ലാത്ത അവസ്ഥ വരുന്നില്ല. അദ്ദേഹം രൂപമുണ്ട്. എന്നാൽ രൂപമില്ലാത്ത പ്രകാശം ഉണ്ടെങ്കിൽ അത് ആ പൂർണ്ണനിൽ നിന്നാണ് ആ പ്രകാശം ഉണ്ടായത്. അല്ലാതെ രൂപം ഇല്ല, എപ്പോഴും പൂർണ്ണമില്ല, രൂപമില്ലാത്ത ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. ഭഗവാൻ രൂപരഹിതനല്ല, ഭഗവാന് രൂപമുണ്ട്. ഭഗവാൻ പൂർണ്ണൻ എന്ന് പറയുമ്പോൾ അവിടെ രൂപവും ഉണ്ട്. പൂർണ്ണസത്ത എന്നത് ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതവുമാവണം. മറിച്ചായാൽ അത് പൂർണ്ണമല്ല. നമ്മളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലെവലിലാണ് ഭഗവാനെ കാണുന്നത്. നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതമാണ്, നമ്മളുടെ ചിന്തകൾക്ക്, നമ്മളുടെ ബുദ്ധിക്കെല്ലാം അപ്പുറമാണ് ഭഗവാൻ. പൂർണ്ണം എന്ന് പറഞ്ഞാൽ അങ്ങനാണ്. നമ്മളുടെ നമ്മളുടെ ഇന്റലിജൻസ്, നമ്മളുടെ ചിന്ത, തോട്ട് പ്രോസസ്സിനും എല്ലാം ഉപരിയായിട്ടുള്ളതാണ് ഭഗവാൻ. എല്ലാത്തിലും ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കും അതീതവും ആവണം. അങ്ങനെ ആവുമ്പോഴാണ് പൂർണ്ണം എന്ന് പറയുന്നത്. ജീവാത്മാവ് തന്റെ പൂർണ്ണതയെ എങ്ങനെ തിരിച്ചറിയും? അപ്പോ നമുക്ക് പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ വിചാരിക്കും നമ്മൾ പൂർണ്ണമാണോ? നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താണ്? നമ്മൾ ഇപ്പോഴും ശരീരബോധത്തിലാണ്.
നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണ് എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ തിയറി കേൾക്കുന്നുണ്ട്, എപ്പോഴും കേൾക്കുന്നുണ്ട്, പക്ഷെ അത് റിയലൈസ് നമ്മൾ ചെയ്തിട്ടില്ല, അത് സാക്ഷാത്കരിച്ചിട്ടില്ല. തിയററ്റിക്കലി നമ്മൾ കേൾക്കുന്നേ ഉള്ളൂ. ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകാകമായി വർത്തിക്കുന്നത്. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമായാൽ പൂർണ്ണമാകുന്നു. അപ്പൊ നമ്മൾ ആണ് എന്ന് നമുക്ക് റിയലൈസ് ചെയ്യണമെങ്കിൽ നമ്മളും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് ആ പൂർണ്ണത മനസ്സിലാകും. പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാനാവുകയുള്ളൂ. അതിന് ഉദാഹരണമാണ് നമ്മളുടെ 5 കൈകൾ, 5 വിരലുകൾ. ഇതിൽ ഒരു വിരല് എല്ലാ വിരലും നമുക്ക് ഉപയോഗമാണ് അല്ലെ, എല്ലാ വിരലും കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോ ഇതിൽ ഒരു വിരല് മുറിച്ചു മാറ്റി, നമ്മുടെ ഈ തള്ളവിരല് മുറിച്ചു മാറ്റി എന്ന് വിചാരിക്കുക. ആ മുറിച്ചു മാറ്റിയ തള്ളവിരലിന് ഇനി വല്ല ഉപയോഗം ഉണ്ടോ? ആ തള്ളവിരല് മുറിച്ചു മാറ്റിയ തള്ളവിരലിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇനി? ഇല്ല മാതാജി. അത് പക്ഷെ കൈയുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ ഉപയോഗമുണ്ട്. കൈയുമായിട്ട് വേർപെട്ടിരുന്നാൽ, ഈ വിരല് കൈയുമായിട്ട് വേർപെട്ടിരുന്നാൽ അത് ഉപയോഗശൂന്യമായി. അതുപോലാണ് നമ്മൾ ഭഗവാനുമായിട്ട് ചേർന്ന് നിന്ന് ഭഗവാന് സേവനം ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമാകുന്നു. എന്നാൽ ഭഗവാനുമായിട്ട് വേർപെട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഭഗവാനെ മറന്ന് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൂർണ്ണത മനസ്സിലാവില്ല. നമ്മൾ പൂർണ്ണത വർത്തിക്കാൻ സാധിക്കില്ല. ജീവസത്ത പൂർണ്ണസത്ത. ഹരേ കൃഷ്ണ. ആ മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമായതിനാൽ പൂർണ്ണമാകുന്നു. അപ്പൊ പൂർണ്ണസത്തയുടെ അതായത് പൂർണ്ണസത്ത എന്ന് പറഞ്ഞാൽ പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാനാവൂ. നമുക്കത് സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മൾ ഈ തിയറിറ്റിക്കലി കേട്ടാലല്ല, നമ്മൾ സേവനം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളും പൂർണ്ണമാണ് എന്ന്. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ പൂർണ്ണമാകാത്തത്? പൂർണ്ണസത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണതയ്ക്കുമുള്ള കാരണം അല്ലെ. ഇവിടെ ഓരോരുത്തരും ഓരോ രീതികൾ, ഓരോ കാര്യങ്ങൾ ചെയ്യാണ്. ഇവിടെ കുറെ പേര് ഫുഡ് കഴിക്കുന്നു, വേറെ കുറെ പേര് ഇവിടെ മലക്കറി വാങ്ങിക്കുന്നു, ഇവിടെ മാംസം വാങ്ങിക്കുന്നു, ഇവിടെ ഒരാളിരുന്ന് ഉറങ്ങുന്നു. അപ്പൊ ഇവരാരും തങ്ങൾ ആത്മാവാണെന്നോ പരമദിവ്യോത്തമ പുരുഷൻ ഉണ്ടെന്നോ അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും ഉണ്ടായെന്നോ നമ്മളിവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. ഇവരൊന്നും അറിയാതെ അജ്ഞരായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ ആ അജ്ഞതയുള്ളത് കൊണ്ട് ഇവരെല്ലാം അപൂർണ ബോധത്തിലാണ്. ഇവരെല്ലാം കയ്യിൽ കിട്ടുന്നത് എന്തും കഴിക്കും. പല ഗുണത്തിലാണ്. ഇവിടെ 3 ഗുണങ്ങളാണ് കാണിക്കുന്നത്, സത്വ രജസ് തമോ ഗുണം. ഈ 3 ഗുണത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ 3 ഗുണത്തിൽ ബന്ധിക്കപ്പെടാൻ കാരണം എന്താണ്? അജ്ഞതയാണ്. ഭഗവാനെ കുറിച്ച് അറിയില്ല. പരിപൂർണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണതാ ബോധത്തിനുമുള്ള കാരണം. ജീവജാലങ്ങൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണസത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വഴി തെറ്റിക്കുന്ന ജീവിതമാണ്. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോവുകയാണ്. ഈ ഇന്ദ്രിയങ്ങൾ ഋഷികേശനെ സേവിക്കാനുള്ള, ഋഷികേശ സേവനം ചെയ്യാനുള്ളതാണ് ഈ ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ സേവിക്കാനാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കേണ്ടത്. പക്ഷെ എല്ലാരും എന്താണ് ചെയ്യുന്നത്? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി സ്വന്തമായിട്ട് ആസ്വദിക്കാൻ ഉള്ള തത്രപ്പാടിലാണ്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. നാളെ ദുരിതമായിരിക്കും, ദുഃഖമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുമ്പോൾ നമുക്ക് എന്ത് സമാധാനവും എന്ത് സന്തോഷവും എന്ത് ആനന്ദവുമാണ് നമ്മൾ അനുഭവിക്കുക. ആ ആനന്ദം ഭഗവാനെ അറിയാത്തവർക്ക്, അജ്ഞരായിട്ടുള്ളവർക്ക് അത് മനസ്സിലാവില്ല. പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള ഫോർമുലയാണ് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. നമ്മൾ സിമ്പിൾ ആയിട്ട് ജീവിക്കുക, നമുക്കൊരു പൊയ്മുഖം ഇല്ലാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വലുതാന്ന് കാണിക്കാതെ, ഒരു ആർത്തി ഇല്ലാതെ
ആവശ്യത്തിന് ഉള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളില്ല, നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ലഭിക്കും. കൂടാതെ ഭഗവാനെ സേവിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ആ പരമാനന്ദം ലഭിക്കും. അപ്പൊ ആ ആനന്ദം ലഭിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാനെ സേവിക്കാനായിട്ട് ഉപയോഗിക്കണം. ആ പൂർണ്ണ സത്തയുടെ അജ്ഞത കൊണ്ടാണ് നമുക്ക് സ്വന്തം ഇന്ദ്രിയത്തെ തൃപ്തിക്ക് വേണ്ടി പോകുന്നതും നമ്മൾ അപൂർണതാ ബോധത്തിലേക്ക് പോകുന്നതിനുമുള്ള കാരണം. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ഈ ഇന്നത്തെ ധ്യാന മന്ത്രം. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്, ഒന്നും ഭഗവാന് നിന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒന്നും ഇല്ല. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലും ഭഗവാന്റെ ഉടമസ്ഥതയിലും ആണ് എല്ലാം വർത്തിക്കുന്നത്. അപ്പൊ പൂർണ്ണനായിട്ടുള്ള അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണം തന്നെയാണ്. അതുപോലെ അനേകം പൂർണ്ണങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് ഭഗവാൻ അപൂർണനായി മാറും. ഹരേ കൃഷ്ണ. പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ്. അപ്പം നമ്മളെ ഈ വഴി തെറ്റിക്കുന്നത് എന്താണ്? എല്ലാം മായയിലാണ് പെട്ടുകിടക്കുന്നത്, അല്ലെ? അപ്പൊ മായാബദ്ധരായതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ അറിയാത്തതും അപൂർണമായിട്ടും തോന്നുന്നത്. ഇന്ദ്രിയാസ്വാദനത്തിന്റെ വഴി തെറ്റിക്കുന്ന ജീവിതമാണ് നമ്മളെ മായ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഓരോ ചോദ്യത്തിലേക്ക് പോകാം. മാതാജി ഇവിടെ ചാറ്റ് ബോക്സിൽ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് ഈ ബാച്ചിൽ പുതിയതായിട്ടുള്ളവരെല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. പഴയ ബാച്ചിലുള്ളവർ ഇടണ്ട, ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് എല്ലാരും അറ്റൻഡൻസ് ഇട്ടോളൂ. അപ്പൊ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: പരമാത്മാവിന്റെ സച്ചിദാനന്ദ ശക്തി ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കുന്നത്? സത്ത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. സത്ത് മാത്രമാണ്. അതല്ല, നമുക്ക് 3 തരത്തിലുള്ള ആത്മീയ സാക്ഷാത്കാരം ഉണ്ടല്ലോ, അതേതൊക്കെയാ? 3 തരത്തില് ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ ശക്തി അത് ഏത് സാക്ഷാത്കാരത്തിലാ വരുന്ന? ഭഗവാൻ. ഭഗവാൻ, അതാണ് ഉത്തരം. അപ്പം സച്ചിദാനന്ദ ശക്തി ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കുന്നത്? അത് ഭഗവാൻ. പൂർണ്ണ സത്ത എങ്ങനെയെന്ന് വിശദീകരിക്കുക. രൂപരഹിതമല്ലാത്തത്. അപ്പൊ അതെങ്ങനെ നമ്മൾ വിശദീകരിക്കും? ഭഗവാൻ രൂപരഹിതമല്ല എന്ന് നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? ഇപ്പൊ ഒരു മായാവാദി വ്യക്തിയുമായിട്ടാണ് നമ്മള്. രൂപരഹിതമാണെങ്കിൽ അത്തരം ഒരു ശക്തിയെ നമുക്ക് പൂർണ്ണം എന്ന് പറയാൻ സാധിക്കില്ല. പൂർണ്ണമാണെങ്കിൽ എല്ലാത്തരം രൂപവും എല്ലാത്തരം ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂർണ്ണം എന്ന് പറയാൻ പറ്റുള്ളൂ. ഹരിബോൾ. അതെ, ഹരികൃഷ്ണ. പൂർണ്ണം എന്ന് പറയുമ്പോ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചതെല്ലാത്തിനും രൂപമുണ്ട്, പിന്നെ ഇല്ല. അതുപോലെ മാതാജി പറഞ്ഞ പോലെ പൂർണ്ണം എന്ന് പറയുമ്പോ എല്ലാം വരും, രൂപവും വേണം, നല്ലൊരു പൂർണ്ണമാവും, അല്ലെങ്കിൽ അത് അപൂർണമാവും. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. എല്ലാം ഒരു പൂർണ്ണാംശമായി സൃഷ്ടിക്കുന്നത്. ഭഗവാന്റെ പൂർണ്ണമായി സൃഷ്ടിച്ചിട്ടുള്ളതിന് 2 ഉദാഹരണങ്ങൾ. പ്രപഞ്ചം, ജീവാത്മാവ്, നമ്മുടെ ശരീരം. 84 ലക്ഷം ജീവജാലങ്ങൾ, നമ്മളുടെ ശരീരം, എല്ലാം പൂർണ്ണമാണല്ലേ? ഓരോ ജീവജാലങ്ങളും പൂർണ്ണമാണ്. ഇപ്പൊ ഒരു പക്ഷിയെ എടുത്താലും പോലും ആ പക്ഷി ഒരു സ്കൂളിലോ കോളേജിലോ ഒന്നും പോയിട്ടല്ല അത് വീട് ഉണ്ടാക്കാൻ പഠിക്കുന്നത്. അതിന് സ്വയം എങ്ങനെ കുഞ്ഞിന് തീറ്റ കൊടുക്കാനും മുട്ട വിരിയിക്കാനും അതിനുള്ള ബുദ്ധി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിയും അതിനെങ്ങനെ നിലനിൽക്കാമെന്നുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോ ജീവജാലങ്ങളും പൂർണ്ണമാണ്. അപ്പം 2 ഉദാഹരണം പറഞ്ഞു. നമുക്കിവിടെ 4-5 ഉദാഹരണം പറയാനുണ്ടല്ലേ? 84 ലക്ഷം ജീവജാലങ്ങൾ, സൂര്യൻ, പിന്നെ നമ്മുടെ ശരീരം, ഈ പ്രപഞ്ചം എല്ലാം
ഭഗവാന്റെ പൂർണ്ണാംശമായി സൃഷ്ടിക്കുന്നു. കാര്യങ്ങൾ അപൂർണമായി കാണാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മളെല്ലാം അപൂർണമായി കാണുന്നത്? കാരണം അജ്ഞത. ഹരിബോൽ, അജ്ഞത അല്ലേ? ആ പൂർണ്ണത്തെ കുറിച്ചുള്ള അജ്ഞതയാണ്. ഭഗവാനെ നമുക്ക് അറിയില്ല. ആ അജ്ഞാനം കൊണ്ടാണ് നമ്മളിങ്ങനെ അപൂർണമായി കാണുന്നത്. ഇന്ദ്രിയാസ്വാദനത്തിന്റെ ഭൗതിക ജീവിതം ഒരു എന്താണ്? മായയാണ്. മായയാണ്. ഇന്ദ്രിയാസ്വാദനത്തിന്റെ ഭൗതിക ജീവിതം ഒരു മായയാണ്. അതാണ് നമ്മൾ ഇവിടെ കണ്ടത് അല്ലെ? ഇന്ദ്രിയാസ്വാദനത്തിനെ വഴിതെറ്റിക്കുന്ന ജീവിതമാണ് മായ. അപ്പൊ മായയിൽ കിടക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാം ഇന്ദ്രിയാസ്വാദനത്തിന്റെ പുറകെ പോകുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ധ്യാന മന്ത്രം. നാളെ നമുക്ക് ആദ്യത്തെ ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. അറ്റൻഡൻസ് മാർക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. എന്തെങ്കിലും